കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുലമായ നാമത്തിൽ ഈ പ്രോഗ്രാം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്തൃനാമത്തിലുള്ള വന്ദനത്തെ അറിയിക്കുന്നു. തുടർമാനമായി ഈ പ്രോഗ്രാം കാണുകയും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അപ്പോൾ തന്നെ ഈ വചന കേൾവി നിങ്ങൾക്ക് ആശ്വാസമായി തീരുന്നതുമൊക്കെ ഞങ്ങളെ അറിയിക്കുന്നതിൽ ഞങ്ങളും സന്തോഷിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ ഇടപെടാതെ പ്രാർത്ഥിക്കുവാൻ കർത്താവ് ഇതുപര്യന്തം ഞങ്ങളെ ബലപ്പെടുത്തുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും സർവശക്തനായ ദൈവം തൻ്റെ കരങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ നൽകുന്ന എല്ലാ പ്രോത്സാഹനങ്ങൾക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഇന്ന് പകലിലെ സന്ദേശത്തിനായി നമുക്ക് നമ്മുടെ ശ്രദ്ധേയ തിരുവചനത്തിലേക്ക് കൊണ്ടുവരാം. ലൂക്കോസ് എഴുതിയ സുവിശേഷം 13-ാമത്തെ അധ്യായം 6 മുതൽ 9 വരെയുള്ള വേദഭാഗങ്ങൾ ഇവിടെ വായിച്ച് കേൾപ്പിക്കുന്നു. അവൻ ഈ ഉപമയും പറഞ്ഞു. ഒരുത്തിന് തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്ന ഒരു അത്തിവൃക്ഷമുണ്ടായിരുന്നു. അവൻ അതിൽ ഫലം തിരഞ്ഞു വന്നു, കണ്ടില്ലതാനും. അവൻ തോട്ടക്കാരനോട്, ഞാനിപ്പോൾ 3 സംവത്സരമായി ഈ അത്തിയിൽ ഫലം തിരഞ്ഞു വരുന്നു, കാണുന്നില്ലതാനും. അതിനെ വെട്ടിക്കളക, അത് നിലത്തെ നിഷ്ഫലമാക്കണത് എന്തിനെന്ന് പറഞ്ഞു. അതിനവൻ, കർത്താവേ, ഞാനതിന് ചുറ്റും കിളച്ച് വളവിടുവോളം ഈ ആണ്ടുകൂടി നിൽക്കട്ടെ, മേലാൽ കായ്ച്ചില്ലെങ്കിലോ, ഇല്ലെങ്കിൽ വെട്ടിക്കളയാം എന്ന് ഉത്തരം പറഞ്ഞു. അനുഗ്രഹീതമായ യേശു കർത്താവിൻ്റെ ഒരു ഉപമയാണ് നാം ഇന്ന് നമ്മുടെ ധ്യാനത്തിനായി ഇവിടെ വായിച്ച് കേട്ടിരിക്കുന്നത്. മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ യേശു കർത്താവിൻ്റെ ജനനം, തൻ്റെ ജീവിതം, തൻ്റെ ശുശ്രൂഷ, മരണം, അടക്കം, ഉയർത്തെഴുന്നേൽപ്പ്, ഈ വസ്തുതകളെ പറ്റിയൊക്കെയുള്ള വിശദീകരിച്ച വിവരണമാണ് നമുക്ക് സുവിശേഷങ്ങളിൽ കൂടി ലഭ്യമാകുന്നത്. യേശു തൻ്റെ ഐഹിക ശുശ്രൂഷാകാലത്ത് ഈ ഭൂമിയിലായിരുന്ന സന്ദർഭത്തിൽ തൻ്റെ പരസ്യ ശുശ്രൂഷ വേള എന്നുള്ളത് 3.5 കൊല്ലമായിരുന്നു. പല ദേശങ്ങളിൽ താൻ സഞ്ചരിച്ച് താൻ ഈ ഭൂമിയിലേക്ക് വന്നതിൻ്റെ ആവശ്യകതയെ പൊതുജനത്തിന് വ്യക്തമാക്കി, ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ ദൈവജനത്തിന് ബോധ്യപ്പെടുത്തി, തൻ്റെ പഠിപ്പിക്കലുകൾ, താൻ ചെയ്ത അത്ഭുത പ്രവൃത്തികളൊക്കെ നമുക്ക് തിരുവചനത്തിൻ്റെ താളുകളിൽ ലഭ്യമാണ്. യേശു നിരവധി ഉപമകളിൽ കൂടി ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ പൊതുജനത്തിന് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. വിശേഷിച്ച സുവിശേഷങ്ങളിൽ കൂടി നമ്മുടെ കണ്ണുകളെ ഓടിച്ചാൽ നിരവധി ഉപമകൾ കർത്താവ് കൂടി വന്ന പുരുഷാരത്തോടായി സംസാരിച്ചിട്ടുണ്ട്. ഉപമകളെന്ന് പറയുമ്പോൾ ഒരു വേള ദൈവരാജ്യത്തിൻ്റെ ആ ശ്രേഷ്ഠത തനതായ നിലയിൽ അവരോട് പ്രസ്താവിച്ചാൽ ഒരു വേള കേൾവിക്കാർക്ക് എല്ലാവർക്കും അത് വ്യക്തമായി തിരിച്ചറിയുവാൻ കഴിയാത്തതുകൊണ്ട് സാധാരണ മനുഷ്യർ ഇടപെടുന്ന വസ്തുതകളുമായി താരതമ്യപ്പെടുത്തി അവർക്ക് അപരിചിതമായ മേഖലകളിലെ സത്യങ്ങളെ അവർ പരിചയപ്പെടുന്ന കാര്യങ്ങൾക്കകത്തുകൂടി യേശു ഇവിടെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. വിശേഷിച്ച് നാം ഈ ഉപമകൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നുണ്ട്, നിങ്ങളിൽ ഒരുത്തന് 100 ആട് ഉണ്ട് എന്നിരിക്കട്ടെ. അപ്പോൾ തൻ്റെ കേൾവിക്കാരോട് ബന്ധപ്പെട്ട ആ പശ്ചാത്തലത്തിൽ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം, ആടുകളെ മേയ്ക്കുകയും ആടുകളെ വളർത്തുകയൊക്കെ ചെയ്യുന്നവരോട് സംബന്ധിച്ച് അവർക്ക് ആ പശ്ചാത്തലത്തിലെ കാര്യങ്ങൾ പറഞ്ഞാൽ അത്തരത്തിലെ കഥകളിൽ കൂടി, ഉപമകളിൽ കൂടി, സാമ്യങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൻ്റെ സത്യങ്ങളെ, മർമ്മങ്ങളെ അവർക്ക് വെളിപ്പെടുത്തി കൊടുത്താൽ ഒന്നുകൂടി ശ്രേഷ്ഠമായും ഹൃദ്യമായും അവർക്ക് ആ സത്യങ്ങളെ ഗ്രഹിക്കുവാൻ കഴിയുമെന്നുള്ളതുകൊണ്ട് തൻ്റെ ചുറ്റും കൂടി വന്ന പുരുഷാരത്തോട് അവൻ ഉപമകളിൽ കൂടി അല്ലാതെ ഒന്നും സംസാരിച്ചിരുന്നില്ല. എന്നാൽ ശിഷ്യഗണത്തിന് അല്പം കൂടി ശ്രേഷ്ഠമായ ഒരു പദവി കർത്താവ് കൽപ്പിച്ചു കൊടുത്തിരുന്നു. ഈ ഉപമകൾക്കകത്തുകൂടി വെളിപ്പെടുത്തുന്ന സത്യങ്ങൾ അവർക്ക് പൊരുൾ വേണ്ടതുപോലെ തിരിഞ്ഞു വന്നില്ല എങ്കിൽ, യേശുവുമായി അവർ തനിയെ ചിലവിടുന്ന സന്ദർഭത്തിൽ അവർ യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്ന് ചോദിക്കും. ചോദിക്കുമ്പോൾ അവൻ അതിൻ്റെ പൊരുളുകളെ അവർക്ക് തിരിച്ച് കൊടുക്കുമായിരുന്നു. ഇത്തരത്തിൽ ഉപമകളൊക്കെ നമ്മുടെ ധ്യാനത്തിന് വിഷയീഭവിപ്പിക്കുന്നുള്ള നിശ്ചയമായും അതിനകത്തെ സന്ദേശം ഉൾക്കൊള്ളുന്നതിനും അപ്പോൾ തന്നെ വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്ക് നമ്മളെ തിരുത്തുവാൻ ഉതകുന്ന നിരവധി കാര്യങ്ങൾ അതിനകത്ത് ശ്രദ്ധേയമായിട്ടുണ്ട്. ഈ 13-ാമത്തെ ചാപ്റ്ററിൽ നമ്മൾ വായിച്ചത് അനുഗ്രഹിക്കപ്പെട്ട ഒരു ഉപമയാണ്. ആ ഉപമ ഇങ്ങനെയാണ്. ഒരു മുന്തിരിത്തോട്ടത്തിൽ ആ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ ഒരു അത്തിവൃക്ഷം നട്ടു. 3 ആണ്ടതിൽ ഫലം തിരഞ്ഞു വന്നു. തിരഞ്ഞു വന്ന് ലഭ്യമാകാതെ ഇരുന്നത് കൊണ്ട് ആ അത്തിവൃക്ഷത്തെ വെട്ടിക്കളയുവാൻ വേണ്ടി ഉടമസ്ഥൻ തീരുമാനിക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ ഇടനിലനിൽക്കുന്ന ഒരു വ്യക്തി ഉടമസ്ഥനോട് പറയുകയാണ്, ഇപ്പോൾ വെട്ടിക്കളയേണ്ട, ഈ ആണ്ട് കൂടി അതിനെ നമുക്ക് അങ്ങനെ നിർത്താം
മേലാൽ ഫലം കായ്ച്ചില്ലെങ്കിലോ അതിനെ വെട്ടിക്കളയാം. സ്വാഭാവികമായി ചിന്തിക്കുമ്പോൾ അത് കേവലം ഒരു വൃക്ഷങ്ങളുടെ ഉപമയാണ്, അതിൽ കൂടി നമുക്കെന്താണ് പഠിക്കാനുള്ളത് എന്നുള്ള ഒരു ചിന്ത വരാതെ അതിൽ കൂടി ഹൃദ്യമായ ചില പാഠങ്ങൾ ദൈവത്തിന് നമ്മളെ ബോധ്യപ്പെടുത്തുവാനുണ്ട് എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയുക. ആ വൃക്ഷത്തിൻ്റെ സ്ഥാനത്ത് നമ്മെ കണ്ടുകൊണ്ട് ആ ഒരു മനോഭാവത്തോടുകൂടി ഉപമയിൽ കൂടി സഞ്ചരിച്ചാൽ അതിനകത്തെ സന്ദേശം കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുവാനിടയാകും. ശ്രദ്ധിച്ചു നോക്കിയാൽ ഈ ഉപമയ്ക്കകത്ത്, ഈ അഞ്ചാറ് വാക്യങ്ങളുള്ള ചെറിയ ഉപമയ്ക്കകത്ത് ദൈവത്തിൻ്റെ കരുതൽ കാണാം, ദൈവത്തിൻ്റെ ദീർഘക്ഷമ കാണാം. അപ്പോൾ തന്നെ ദൈവം നമുക്ക് വീണ്ടും അവസരങ്ങൾ തരുന്നു, ആ വസ്തുതകൾ അവിടെ തെളിയപ്പെടുന്നുണ്ട്. എങ്കിലും ഒടുവിലത്തെ സന്ദേശം, ഫലം കായ്ച്ചില്ലെങ്കിൽ ശിക്ഷ വിധിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ള ഒരു സന്ദേശവും നമുക്ക് ആ ഭാഗത്ത് കാണുവാൻ കഴിയുന്നുണ്ട്. ഇന്ന് നമ്മൾ അതിലെ ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ, അതിപ്രധാനമായ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ താല്പര്യപ്പെടുകയാണ്. ഇവിടെ നാം വായിച്ചത് ഇങ്ങനെയാണ്, ഈ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്ന ഒരു അതിവൃക്ഷമുണ്ടായിരുന്നു. സ്വാഭാവികമായും നിങ്ങൾ ശ്രദ്ധിക്കുക, മുന്തിരിത്തോട്ടത്തിൽ അങ്ങനെ കിടന്ന് വളർന്നു വന്നതല്ല, പ്രത്യേകമായ ഉദ്ദേശപ്രകാരം നട്ട ഒരു അത്തിയെപ്പറ്റിയാണ് ഇവിടുത്തെ പരാമർശം. പല നിലകളിൽ ഭൂമിയിൽ സസ്യങ്ങൾ ഉണ്ടാകാം. ശ്രദ്ധിച്ചു നോക്കിയാൽ തനിയെ മുളച്ചു വരുന്നതുണ്ട്. അപ്പോൾ തന്നെ പ്രളയമൊക്കെ ഉണ്ടായാൽ മറ്റൊരിടത്ത് കിടന്ന വിത്ത് വെള്ളത്തിൽ കൂടി ഒഴുകി വന്ന് വേറെ ഒരു സ്ഥലത്ത് ചെന്ന് വീണ് വെള്ളം അവിടെ താഴുമ്പോൾ അതവിടെ കിടന്ന് കിളിച്ച് വൃക്ഷമായും സസ്യങ്ങളായും മുളച്ചു വരുന്ന മേഖലകൾ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ തന്നെ പക്ഷികൾ ഭക്ഷിച്ചതിന് ശേഷമായിട്ട് അതിൻ്റെ വിത്തുകൾ വിതറിയിടത്തുനിന്ന് വിത്ത് മുളച്ചു വരുന്നുണ്ട്. എന്നാൽ ഇവിടെ പ്രസ്താവിക്കപ്പെട്ടത് കാറ്റടിച്ച് വന്നതോ വെള്ളത്തിൽ കൂടി ഒഴുകി വന്നതോ ഏതെങ്കിലും പക്ഷി ഒരിടത്തുനിന്ന് എടുത്ത് മറ്റൊരിടത്തിട്ടതോ അങ്ങനെയൊന്ന് കിളിർത്ത് വന്നതല്ല ഈ അതിവൃക്ഷം. ഈ അതിവൃക്ഷത്തെ പറ്റി പറയുന്നത് അത് അവിടെ നട്ട് വളർത്തിയതാണ്. അപ്പോൾ ഒരു പ്രത്യേക ഉദ്ദേശത്തോടുകൂടി ഒരു ഉടമസ്ഥൻ്റെ പരിചരണങ്ങളും ഉടമസ്ഥൻ്റെ പ്രയത്നങ്ങൾക്കൊക്കെ ചിലവിട്ട് അവൻ്റെ ഭൂമിക്കകത്ത് ഉദ്ദേശപ്രകാരം നട്ടുവച്ച ഒരു വൃക്ഷത്തെ പറ്റിയാണ് ഇവിടെ പരാമർശിക്കുന്നത്. മുളച്ചു വന്ന ഒരു വൃക്ഷമായിരുന്നുവെങ്കിൽ അതിൽ നിന്ന് അത്ര കണ്ട് പ്രതീക്ഷ പുലർത്തേണ്ട കാര്യമില്ല. എന്നാൽ നട്ട ഒരു വൃക്ഷത്തിൽ നിന്ന് നട്ടവനൊരു പ്രത്യേക ഉദ്ദേശമുണ്ട് എന്നുള്ള ഒരു സത്യം നാം ഇവിടെ വിസ്മരിച്ച് കളയരുത്. ശ്രദ്ധിച്ചേ പ്രിയരെ, അപ്പോൾ നടുന്നതിന് മുൻപ് ആ ഭൂമിയോട് ബന്ധപ്പെട്ട് എന്തെല്ലാം ഒരുക്കങ്ങൾ ആ ഉടമസ്ഥൻ ചെയ്തു കാണാം. നിലമൊരുക്കിയിട്ടുണ്ട്, കളമറിച്ചിട്ടുണ്ട്, വേലി കെട്ടിയിട്ടുണ്ട്, ഈ ചെടി നട്ടു, അതിന് വെള്ളമൊഴിച്ചു, വളമിട്ടു, വേണ്ട പരിചരണങ്ങളും കരുതലുകളും എല്ലാം ഈ വൃക്ഷത്തിന് കൊടുത്തു. എന്തിനാണ് സ്വാഭാവികമായും ഒരു സസ്യം അല്ലെങ്കിൽ ഒരു ചെടി ഒരുടമസ്ഥൻ തൻ്റെ പുരയിടത്തിൽ നട്ടുവയ്ക്കുന്നത്? കുറഞ്ഞ വർഷം മൂന്ന് ഉദ്ദേശങ്ങൾ നമുക്ക് കാണാം. ഫലത്തിനു വേണ്ടി നടപ്പെടുന്ന വൃക്ഷങ്ങളുണ്ട്, തണലിന് വേണ്ടി നടപ്പെടുന്ന വൃക്ഷങ്ങളുണ്ട്, അപ്പോൾ തന്നെ പിന്നീട് അതിൻ്റെ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ തടി ഉപയോഗിക്കുവാൻ വേണ്ടി ആ ഉദ്ദേശത്തോടുകൂടി നട്ടുവയ്ക്കുന്ന ആ സസ്യങ്ങളുണ്ട് അല്ലെങ്കിൽ വൃക്ഷങ്ങളുണ്ട്. അപ്പോൾ ഒന്നുകിൽ തണൽ അല്ലെങ്കിൽ ഫലം അല്ലെങ്കിൽ അതിൻ്റെ തടി മറ്റെന്തിനെങ്കിലുമൊക്കെ ഉപകരണങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയൊക്കെ ഇത്തരത്തിലെ പ്രത്യേക പ്ലാനുകളോടുകൂടിയാണ് ഒരുടമസ്ഥൻ സാധാരണ ഒരു ചെടി നട്ടുപിടിപ്പിക്കാറ്. നട്ടുപിടിപ്പിച്ചതിൻ്റെ പരിചരണങ്ങൾ അതിന് വേണ്ടതായി ചെയ്തു കൊടുക്കുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഒരു പ്രതിഫലം അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന ഒരു ഫലം ഉടമസ്ഥന് ആ ചെടിയിൽ നിന്ന് തിരികെ ലഭിക്കേണ്ടത് ആവശ്യമാണ്. ഇവിടുത്തെ അതിവൃക്ഷം മുന്തിരിത്തോട്ടത്തിൽ നടപ്പെട്ടതാണ്. അതേ പ്രിയരെ, ഞാൻ ആദ്യമേ മുൻപ് കൂട്ടി നിങ്ങളോട് പ്രസ്താവിച്ചിരുന്നു, ആ വൃക്ഷത്തിൻ്റെ സ്ഥാനത്ത് നമ്മളെ ഒന്ന് കരുതിക്കേ. നാം ആരും സ്വാഭാവികമായി ഭൂമിയിൽ ജനിച്ചു വീണതല്ല. നമ്മൾ ആഗ്രഹിച്ചത് കൊണ്ടല്ല നമുക്കിങ്ങനെ ഒരു ജീവിതം ലഭിച്ചത്. നമ്മൾ ആഗ്രഹിച്ച പല മേഖലകളും തടസ്സപ്പെട്ടു പോയുവെങ്കിലും ശ്രദ്ധിച്ചോ, ഒരു ജീവിതം നമുക്കിവിടെ ഉണ്ടായി. നമുക്ക് ഇത്രത്തോളം പുരോഗമിക്കുവാൻ ദൈവം സഹായിച്ചു. നമ്മുടെ വളർച്ചകളിലെല്ലാം ദൈവത്തിൻ്റെ പ്രത്യേക കരുതലുകൾ നമുക്കുണ്ടായിരുന്നു. തകർന്നു പോകേണ്ട എത്രയോ സന്ദർഭങ്ങൾ, രോഗികളായി തീർന്ന എത്രയോ സന്ദർഭങ്ങൾ, നമ്മേക്കാൾ നിസ്സാരമായ രോഗം പിടിച്ച എത്രയോ പേർ ഇന്ന് ലോകത്തിലില്ല. എത്രയോ പേര് മരണപ്പെട്ടു പോയി. ഈ ഒരു വർഷം പുറകോട്ട് തിരിഞ്ഞു നോക്കിക്കേ, എത്രയെത്ര അപകടങ്ങൾ, എത്രയെത്ര പ്രതിസന്ധികൾ ഈ വർഷം മുഴുമിപ്പിക്കുവാൻ കഴിയുമോ എന്ന് പോലും നാം വിചാരിക്കത്തക്ക സംഘർഷങ്ങളിൽ കൂടി ഒരു വേള ഈ 2016 ദിനങ്ങളിൽ കടന്നുപോയവർ എന്നെ കേൾക്കുന്നുണ്ടാകാം. നിങ്ങൾ അവിടെയൊന്നും മുടഞ്ഞു പോകാഞ്ഞത്, തകർന്നു പോകാഞ്ഞത്, ആ പ്രതിസന്ധികളൊക്കെ അതിജീവിച്ചത് ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തെ കൊണ്ട് ഒരു ഉദ്ദേശമുള്ളത് കൊണ്ടാണ്. നിങ്ങൾക്ക് ഈ ഭൂമിയിൽ
ഒരു ജീവിതം ഉണ്ടായത് ദൈവത്തിൻ്റെ പ്രത്യേക പദ്ധതിയുടെ ഭാഗമാണ്. അതേ പ്രിയപ്പെട്ടവരെ, ഇതുവരെ പുരോഗമിക്കാൻ, ഇതുവരെ വളരുവാൻ, ഇതുവരെ ഏതെങ്കിലുമൊക്കെ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ കഴിഞ്ഞതിൻ്റെ പുറകിൽ നിങ്ങളുടെ അധ്വാനങ്ങൾ മാത്രമല്ല, ദൈവത്തിൻ്റെ കരത്തിൻ്റെ ചലനം അതിൻ്റെ പുറകിലുണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞാൽ ഒന്നുകൂടി നമുക്ക് ആ ദൈവത്തോട് അടുക്കുവാൻ കഴിയും. അപ്പോൾ നമുക്ക് ഈ ജീവിതം ലഭിച്ചത് അവിചാരിതമായല്ല. എല്ലാവരും പിറന്നതുപോലെ നമ്മളിവിടെ പിറന്നു എന്നുള്ള ഒരു ചിന്ത നമ്മളെ ദൈവത്തോടുള്ള ബന്ധത്തിൽ ചിലപ്പോൾ അകറ്റിയേക്കാം. എന്നാൽ എൻ്റെ ദൈവം എന്നെ ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി ഇങ്ങനെ ഒരു ജീവിതം അനുവദിച്ചു തന്നു, ഇത്രത്തോളം പുരോഗമിക്കുവാൻ, ഇത്രത്തോളം വളരുവാൻ, ഇത്രത്തോളം നേട്ടങ്ങൾ നേടുവാനൊക്കെ ദൈവം എനിക്ക് സഹായിച്ചു, ദൈവത്തിൻ്റെ കരമാണ് അതിൻ്റെ പുറകിൽ ചലിച്ചത് എന്നുള്ള ഒരു ചിന്ത ഉണ്ടെങ്കിൽ നമുക്ക് അലസമായ ഒരു ജീവിതം നയിക്കുവാൻ കഴിയുകയില്ല. ചുരുക്കി പറഞ്ഞാൽ, ഇന്നുവരെയുള്ള നമ്മുടെ വളർച്ചയുടെ ഘട്ടങ്ങളെ പുറകോട്ട് നോക്കിയാൽ നമ്മുടെ അധ്വാനങ്ങൾക്കും നമ്മുടെ പരിശ്രമങ്ങൾക്കും പുറകിലായി അതിനെയെല്ലാം സഫലമാക്കുവാൻ ദൈവത്തിൻ്റെ കരം പുറകിൽ ചലിച്ചിട്ടുണ്ട്. ഇന്ന് വരെ ആ സത്യം ബോധ്യപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങളുടെ കഴിവ് കൊണ്ടല്ല നിങ്ങൾ ഇവിടം വരെ എത്തിയത്, അതിൻ്റെ പുറകിൽ ദൈവത്തിൻ്റെ കരം ചലിച്ചിരുന്നു. എന്തുകൊണ്ട് ദൈവം നമ്മെ ഇങ്ങനെ കരുതുന്നു എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ ജീവിതം കൊണ്ട് ദൈവത്തിന് ഒരു ഉദ്ദേശം ഉണ്ട്. അതേ പ്രിയമുള്ളവരെ, പല പ്രതിസന്ധികളെയും നിങ്ങൾ അതിജീവിച്ചത് ദൈവത്തിന് താങ്കളെക്കുറിച്ച് പദ്ധതി ഉള്ളത് കൊണ്ടാണ്. അകപ്പെട്ട പല കെണികൾക്കകത്തും നിങ്ങൾ തീർന്നു പോകാതിരുന്നത് ഇനിയുള്ള നാളുകൾ ദൈവത്തിന് നിങ്ങളുടെ ജീവിതം കൊണ്ട് ഒരു പ്രത്യേക ഉദ്ദേശം ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഒന്നാമത്തെ ഈ സന്ദേശം ഇതാണ്. ഈ ഉപമയ്ക്കകത്തെ ഈ വൃക്ഷം നമ്മോട് പറയുന്ന ഒന്നാമത്തെ സന്ദേശം, നമ്മുടെ ജീവിതം നമുക്ക് അവിചാരിതമായി വന്ന് വീണ് കിട്ടിയതല്ല, പ്രത്യേക ഉദ്ദേശപ്രകാരം ദൈവത്താൽ നൽകപ്പെട്ടതും ദൈവത്താൽ പരിപോഷിപ്പിക്കപ്പെടുന്നതും ദൈവത്താൽ കരുതലുകൾ നൽകി ദൈവം നമ്മെ വളർത്തിക്കൊണ്ടുവന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതത്തിലാണ് നാം ഓരോരുത്തരും ആയിരിക്കുന്നത്. എന്തിന് ദൈവം നമ്മെ കരുതുന്നു എന്ന് ചോദിച്ചാൽ, അവൻ നമ്മിൽ നിന്ന് ഒരു ഫലം കൊടുക്കുന്നുണ്ട്. ശാന്തമായി ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെന്ന് തിരിഞ്ഞ് ചിന്തിച്ച് നോക്കിക്കേ, ഒരുപാട് ദൈവിക കരുതലുകൾ നാം അനുഭവിച്ചു, പ്രാർത്ഥിച്ച ഒരുപാട് പ്രാർത്ഥനകൾക്ക് ദൈവം നമുക്ക് മറുപടി തന്നു. രോഗിയായി തീർന്നപ്പോൾ, ബാധ്യതകൾക്കകത്തുകൂടി കടന്നു പോകേണ്ടി വന്നപ്പോൾ, അകപ്പെട്ടുപോയി എന്ന് കരുതിയിടത്തുനിന്നെല്ലാം ദൈവം നമ്മെ ഉദ്ധരിച്ച് വെളിയിൽ കൊണ്ടുവന്നു. അങ്ങനെ നമ്മെ സഹായിച്ച, അങ്ങനെ നമ്മളെ വിടുവിച്ച, അങ്ങനെ നമ്മെ ഇത്രത്തോളം ഉയരുവാൻ നമ്മുടെ ജീവിതത്തിന് തുണയായി നിന്ന ആ ദൈവത്തിന്, ദൈവത്തിൻ്റെ പ്രതീക്ഷകൾക്ക് അനുസരിച്ച് ഒരു നന്മ തിരിച്ചു കൊടുക്കുവാൻ നമ്മുടെ ഇതുവരെയുള്ള ആയുസ് കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? 2016 നമ്മെ വിട്ട് വാങ്ങിപ്പോകുവാൻ ഇനി ചില ദിവസങ്ങൾ മാത്രം നമ്മുടെ മുൻപിലുള്ളപ്പോൾ ഒരു പുനർവിചിന്തനത്തിനായി നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് സമർപ്പിക്കുക. ദൈവം നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾക്ക് ദൈവത്തെ സ്നേഹിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? ദൈവം നിങ്ങളെ കരുതിയതുപോലെ തിരിച്ച് ദൈവത്തോട് നന്ദി കാണിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? ദൈവം നിങ്ങളെ ഇത്രത്തോളം വളർത്തി വലുതാക്കി അതിനനുസരിച്ച് ദൈവത്തിന് ഫലം തിരിച്ചു കൊടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങനെയൊന്ന് കൊടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഇന്ന് പകൽ ഒരു സമർപ്പണം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഇവിടെ എല്ലാ കരുതലുകളും നൽകി ഈ വൃക്ഷത്തെ പരിരക്ഷിച്ചിട്ട് 3 ആണ്ടുകൾ കാത്തിരുന്നു, അതിൽ ഫലം തിരഞ്ഞു. 1-ാമത്തെ ആണ്ടിൽ ഫലം കിട്ടിയില്ല, അതുകൊണ്ട് അതിനെ വെട്ടിക്കളഞ്ഞില്ല. 2-ാമത്തെ ആണ്ടിൽ ഫലം കിട്ടുമെന്ന് കരുതി. 2-ാമത്തെ ആണ്ടിലും ഫലം കിട്ടിയില്ല, അതുകൊണ്ട് വെട്ടിക്കളഞ്ഞില്ല. 3-ാമത്തെ ആണ്ടിലും പ്രതീക്ഷിച്ചു. അതേ പ്രിയരെ, ഈ ഉമ്മ നമ്മെ പഠിപ്പിക്കുന്ന 2-ാമത്തെ പാഠം, ദൈവം ദീർഘക്ഷമയോടെ നോക്കിയിരിക്കുന്നവനാണ്. 1-ോ 2-ോ പ്രാവശ്യം നാം അവൻ്റെ പദ്ധതിക്ക് വിധേയപ്പെട്ടില്ല എന്നോർത്ത്, നാം അവൻ പറഞ്ഞതനുസരിച്ചില്ല എന്നോർത്ത്, അവൻ്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞിട്ടും നാം അവനോട് മറുതലിച്ച് പോയെന്നോർത്ത് നമ്മെ തകർത്ത് കളയുന്നവനല്ല, ഒരു മടങ്ങി വരവിന് വേണ്ടി പിന്നെയും ചാൻസുകൾ തരുന്നവനാണ്. എപ്പോൾ നമ്മുടെ ചാൻസുകൾ അവസാനിക്കും എന്ന് നമുക്കറിയുകയില്ല. ഒരു വേള 1-ോ അതിൽ കൂടുതലോ 5-ോ 10-ോ ഒക്കെ ചാൻസുകൾ ലഭിച്ചവർ ഈ സന്ദേശം കേൾക്കുന്നുണ്ടായിരിക്കാം. ഇത്രയും തെറ്റുകൾ ചെയ്തിട്ടും എനിക്ക് നന്മയ്ക്കൊന്നും കുറവില്ല, അതുകൊണ്ട് ഇതിൽ തന്നെ തുടരാമെന്നുള്ള ചിന്ത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് വ്യക്തമായി പറയട്ടെ, എപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ അവസരങ്ങൾ നമ്മുടെ മുൻപിൽ അടയുമെന്ന്, ദൈവം തരുന്ന ചാൻസുകൾ നമ്മുടെ മുൻപിൽ തീരുമെന്ന് നമുക്ക് ആർക്കും പ്രവചിക്കുവാൻ കഴിയുകയില്ല. ആകയാൽ ശേഷിക്കുന്ന ആയുസ്സിൻ്റെ ദിനങ്ങൾ ആ ദൈവത്തിന് തിരിച്ച് നമ്മളാൽ ഉളവാകേണ്ട ഫലങ്ങൾ മടക്കി കൊടുക്കുവാൻ കഴിഞ്ഞാൽ, അതെ, നമ്മെ ഈ ഭൂമിയിൽ സൃഷ്ടിക്കുവാൻ അല്ലെങ്കിൽ നമുക്ക് വളരുവാൻ പുരോഗമിക്കുവാൻ നമുക്കൊരു ജീവിതം തന്ന ദൈവത്തിൻ്റെ ഇഷ്ടത്തെ നമുക്ക് അതിൽ കൂടി പൂർത്തീകരിക്കുവാൻ കഴിയും. 3 ആണ്ട് ഈ വൃക്ഷത്തിൽ ഫലം തിരഞ്ഞിട്ടും കാണാതെ വന്നപ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ പറയുകയാണ്, ഇനി ഈ ഫലം
തരാത്ത വൃക്ഷത്തിന് എൻ്റെ മണ്ണിൽ നിൽക്കുവാൻ അനുമതിയില്ല. കാരണം എന്താണ്? ഫലം തന്നില്ല എന്നുള്ള ഒരു തെറ്റ് മാത്രമല്ല, ഈ വൃക്ഷം ചേരട് നിന്ന നിലത്തെ കൂടി നിഷ്ഫലമാക്കി. ചുരുക്കി പറഞ്ഞാൽ ഈ വൃക്ഷം ഉടമസ്ഥൻ കൊടുത്ത കരുതലുകൾ മുഴുവൻ സ്വീകരിച്ചിട്ട് ഉടമസ്ഥൻ്റെ പ്രതീക്ഷ പൂരിപ്പിക്കാഞ്ഞതുകൊണ്ട് ഇവിടെ തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ പറയുകയാണ്, ഇനി ഈ വൃക്ഷം എൻ്റെ തോട്ടത്തിൽ നിൽക്കുവാൻ യാതൊരു വിധത്തിലും അർഹിക്കുന്നില്ല. കാര്യം, 3 കൊല്ലം ഫലം തന്നില്ല എന്നുള്ള ഒരു തെറ്റ് മാത്രമല്ല, നിലത്തെ കൂടി അത് നിഷ്ഫലമാക്കി. ചുരുക്കി പറഞ്ഞാൽ മറ്റൊരു ചെടിക്ക് വളരാനുള്ള സ്ഥലവും വളരാനുള്ള സാധ്യതയും മുഴുവൻ സ്വീകരിച്ചിട്ടും ഈ വൃക്ഷം ഫലം തരാതെ പോയത് കൊണ്ട് ഒരു വേള നാം നഷ്ടപ്പെടുത്തി കളയുന്നത് മറ്റൊരാളുടെ ചാൻസാണ്. അപ്പോൾ നിലത്തെയും നിഷ്ഫലമാക്കി ഫലത്തെയും കൊടുക്കാതെ ഇരുന്ന ആ വൃക്ഷത്തിന് ആ ഭൂമിയിൽ നിലനിൽക്കുവാൻ അനുമതി നിഷേധിക്കപ്പെടുന്നു. എന്നാൽ ശ്രദ്ധേയമായ ഒരു കാര്യം, ഇത്രയും ഗുരുതരമായ 2 തെറ്റുകൾ ചെയ്തിട്ടും പിന്നെയും ആ വൃക്ഷത്തിന് ആ തോട്ടത്തിൽ നിൽക്കുവാൻ കഴിയുന്നതിൻ്റെ പിറകിൽ 3-ാമതൊരു കാരണം അവിടെ ദൈവവചനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിനിടയിൽ ഒരു മധ്യസ്ഥൻ ഇടയ്ക്ക് കയറിയിട്ട് പറയുകയാണ്, കർത്താവേ ഈ വൃക്ഷത്തെ വെട്ടിക്കളയരുത്, 1 കൊല്ലം കൂടി അത് ഇവിടെ നിൽക്കട്ടെ എന്ന് വെച്ചാൽ ഇടയ്ക്ക് മധ്യസ്ഥത പറയാൻ ഒരുവൻ ഉള്ളത് കൊണ്ടാണ് ഈ വൃക്ഷത്തിന് പിന്നെയും ആ തോട്ടത്തിൽ തുടരുവാൻ ഇടയായത്. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ഓർക്കുക, നാം അറിയാതെ പിതാവിൻ്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുന്ന യേശു കർത്താവിന് നിദാനമായിട്ടാണ് ഇവിടുത്തെ ഈ തോട്ടക്കാരൻ നിൽക്കുന്നത്. അതെ, തെറ്റുകൾ പലത് ചെയ്തിട്ടും ദൈവം നമ്മെ കഠിനമായി ശിക്ഷിച്ചില്ല, വേണ്ടാത്ത പല കാര്യങ്ങൾക്കകത്ത് ഇടപെട്ടിട്ടും വലിയ ക്രോധമൊന്നും നമ്മുടെ മേൽ ദൈവം ചൊരിഞ്ഞില്ല. കാരണം നാം അറിയാതെ നമുക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുവാൻ ഇടിവിൽ നിൽക്കുവാൻ ഇടയിൽ ഒരുവൻ ഉണ്ട്. അതെ, ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കർത്താവിൻ്റെ മധ്യസ്ഥത കൊണ്ടാണ് നാം ഇന്നും മുടിഞ്ഞു പോകാതെ ഇരിക്കുന്നത്, തകർന്നു പോകാതെ ഇരിക്കുന്നത്, ഉടഞ്ഞു പോകാതെ ഇരിക്കുന്നത്. അതെ, ഈ മധ്യസ്ഥതയുടെ അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിലോട്ട് ഒന്ന് ഏറ്റെടുത്തിട്ട് ആ വന്ന പരിമിതികളെ ഒന്ന് തിരുത്തുവാൻ, വന്ന പോരായ്മകളെ ഒന്ന് പരിഹരിക്കുവാൻ എത്ര പേര് ഇന്ന് ദൈവകരത്തിലേക്ക് സമർപ്പിക്കപ്പെടും. അതേ പ്രിയരെ, ദൈവത്തിൻ്റെ കരുതൽ നമുക്കിതിൽ കാണാം. ദൈവം ദീർഘക്ഷമയോടെ ഇരുന്നത് നമുക്ക് ഇതിൽ കാണാം. 3-ാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ കർത്താവിൻ്റെ മധ്യസ്ഥതയും നമുക്ക് ഇവിടെ കാണാം. എത്രയോ ശ്രേഷ്ഠമായിരിക്കുന്നു, അതെ, നമ്മെക്കുറിച്ചുള്ള കർത്താവിൻ്റെ വിചാരങ്ങൾ. എന്നെപ്പറ്റി വിചാരപ്പെടുവാനും കരുതുവാനും ആരുമില്ല എന്നൊക്കെ സന്ദേഹിക്കുന്നവരോട് ഞാൻ പറയട്ടെ, ആരും നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ലായിരിക്കാം, ആരും നിങ്ങളെ കരുതുന്നുണ്ടായിരിക്കുന്നില്ല, ആരും ഒരുവേള നിങ്ങളുടെ അടുത്ത് കടന്നു വന്ന് നിങ്ങളുടെ പ്രതിസന്ധികളെയോ നിങ്ങളുടെ ആവശ്യങ്ങളെയോ ചോദിച്ച് നിങ്ങളുടെ വൈഷമ്യങ്ങളിൽ ആശ്വാസമായിരിക്കുന്നില്ലായിരിക്കാം. അത്തരത്തിലെ ഏതെങ്കിലുമൊക്കെ ചിന്താഗതികൾക്കകത്ത് മനസ്സും അടുത്തുപോയ ആരെങ്കിലും ഞങ്ങളെ ശ്രദ്ധിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് കൈമാറട്ടെ, നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന ഒരു ദൈവമുണ്ട്, നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുന്ന ഒരു കർത്താവുണ്ട്. അതെ, അവൻ പിതാവിൻ്റെ വലത്തുഭാഗത്ത് ചാൻസുകൾ നമുക്ക് വേണ്ടി ചോദിച്ചു തരികയാണ്. ഇന്നലകളിലെ അവസരങ്ങൾ പാഴാക്കിയ പ്രിയപ്പെട്ടവർക്ക് 2016 ദൈവത്തിൻ്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞിട്ടും അത് പൂർത്തീകരിക്കുവാൻ കഴിയാതെ, അല്ലെങ്കിൽ ഫലകരമായ ഒരു ജീവിതം നയിക്കുവാൻ കഴിയാത്ത ആരെങ്കിലുമൊക്കെ ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ അവസരങ്ങൾ തീർന്നുവെന്ന് ഞാൻ പറയുന്നതിനേക്കാൾ ഉപരി ദൈവം നിങ്ങൾക്ക് ഒരു ചാൻസ് കൂടി തരികയാണ്. നമ്മുടെ ദൈവം അവസരങ്ങൾ 2-ാമത് അനുവദിക്കുന്ന ദൈവമാണ്. വിശുദ്ധ തിരുവചനത്തിലേക്ക് തിരിഞ്ഞാൽ ദൈവം ചാൻസ് കൊടുത്തതുകൊണ്ട് ആ ചാൻസ് ഫലകരമാക്കിയ നിരവധി വ്യക്തിത്വങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ സംഭവിച്ച തെറ്റുകൾ തിരുത്തുവാൻ ദൈവം കൊടുത്ത അവസരങ്ങൾ മുതലാക്കിയ ഒരുപാട് പ്രിയപ്പെട്ടവരെ തിരുവചനത്തിൻ്റെ താളുകളിൽ നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ സംഭവിച്ചു പോയ വീഴ്ചകളെപ്പറ്റി അനുഭവിക്കാനും ഫലകരമായ ഒരു ജീവിതം ചെയ്യുവാൻ കഴിയാത്തതുകൊണ്ട് ആ ഒരവസ്ഥയ്ക്കകത്ത് കുടുങ്ങിക്കിടക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ 2016 സമാപന സന്ദർഭത്തിൽ ദൈവമായി ഒരവസരം കൂടി തരികയാണ്. 1 വർഷത്തെ കഴിഞ്ഞ കാലങ്ങളിലെ ദൈവിക കരുതലുകളെ അനുഭവിച്ചിട്ടും തിരികെ ഫലം കൊടുക്കുവാൻ കഴിയാത്ത ഫലശൂന്യമായ ഒരു ജീവിതത്തിനുടമയാണ് താങ്കൾ എങ്കിൽ, താങ്കൾക്കൊരു മടങ്ങിവരവിന് വേണ്ടി ദൈവം ഒരവസരം തരികയ. ഏതു കഠിനമായ പാപപ്രവൃത്തി ചെയ്യുന്നവർക്കും ദൈവം മനംതിരിവിനും മടങ്ങിവരവിനും ഒരവസരം നിശ്ചയമായും തരും. വെളിപ്പാട് പുസ്തകത്തിൽ 7 സഭകൾക്ക് കത്തെഴുതുന്ന ഒരു ഭാഗം, വെളിപ്പാട് പുസ്തകം 2-3 ചാപ്റ്റർ നാം പഠിക്കുമ്പോൾ 7 സഭകൾക്ക് അവിടെ കത്തെഴുതുന്നുണ്ട്.
അതിനകത്തെ തുയഥൈര എന്ന് പറയുന്ന ഒരു സഭയെപ്പറ്റി പറയുമ്പോൾ അവിടെ തെറ്റുകൾക്കകത്ത് തുടരുന്ന ഇസബേൽ എന്ന് പറയുന്ന ഒരു സ്ത്രീ കഥാപാത്രത്തെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവളുടെ പാപത്തിൻ്റെ ലിസ്റ്റ് അവിടെ പറയുന്നുണ്ട്. കഠിനമായ പാപങ്ങളാണ് ആ സ്ത്രീ ചെയ്തത്. എന്നാൽ അവൾക്കും മാനസാന്തരപ്പെടുവാൻ മടങ്ങി വരുവാൻ ദൈവം ഒരവസരം കൊടുത്തു എന്നുള്ളത് കാണുവാൻ കഴിയും. അതേ പ്രിയമുള്ളവരെ, എത്ര കഠിനമായ തെറ്റുകൾ ചെയ്തവൻ വ്യക്തിയാണ് താങ്കൾ എങ്കിലും താങ്കൾക്ക് ചാൻസുകൾ തരുവാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. ആകയാൽ ഫലം തിരികെ കൊടുത്ത് ഉടമസ്ഥനെ സന്തോഷിപ്പിക്കുവാൻ കഴിയാത്ത ഈ ഒരു വൃക്ഷത്തെ പോലെ ലഭ്യമായ ജീവിതത്തിൻ്റെ അവസരങ്ങളും ലഭ്യമായ ദൈവിക നന്മകളും ഒക്കെ അനുഭവിച്ചിട്ടും തിരികെ ദൈവം പ്രതീക്ഷിക്കുന്ന ഒരു ഫലം മടക്കി കൊടുക്കുവാൻ കഴിയാത്ത ബലശൂന്യമായ ഒരു ജീവിതത്തിനുടമയാണ് താങ്കളെങ്കിൽ കർത്താവിൻ്റെ മധ്യസ്ഥതയാൽ വരുന്ന ദിവസങ്ങളിൽ ഇന്നലകളുടെ പരാജയങ്ങളെ തിരുത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ പ്രതീക്ഷകളെ പൂരിപ്പിക്കുവാൻ ദൈവം നിങ്ങൾക്ക് ഒരവസരം കൂടി തരുന്നു. അതിനായി ദൈവാത്മാവ് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ആ ഉമയുടെ സമാപന ഭാഗത്ത് നമുക്ക് ഇങ്ങനെയാണ് കാണുവാൻ കഴിയുന്നതിന്. അതിന് അവൻ, കർത്താവേ, ഞാനതിന് ചുറ്റും കിളച്ച് വളമിടുവോളം, ഈ ആണ്ടുകൂടി നിൽക്കട്ടെ, മേലാൽ കായ്ച്ചില്ലെങ്കിലോ വെട്ടിക്കളയാം എന്ന് ഉത്തരം പറഞ്ഞു. അവിടെ ചിന്തനീയമായി കിടക്കുന്ന വസ്തുത ഇങ്ങനെയാണ്, ഇതുവരെ കിട്ടിയ കരുതലുകൾ പ്രയോജനപ്പെടുത്താതെ നിലത്തെയും ഉടമസ്ഥൻ്റെ പ്രതീക്ഷകളെയും ഒക്കെ തകിടം മറിച്ച ആ വൃക്ഷത്തിന് ഇതുവരെ ലഭിച്ച കരുതലുകൾ വീണ്ടും അതിൻ്റെ ഇരട്ടിയായി ഒരു കൊല്ലം കൂടി നൽകുവാൻ മധ്യസ്ഥൻ്റെ മധ്യസ്ഥത ആ വൃക്ഷത്തെ ആ നിലയിലോട്ട് എത്തിക്കുകയാണ്. അതേ പ്രിയമുള്ളവരെ, ഒരാണ്ടുകൂടി അത് നിൽക്കട്ടെ എന്ന് വെച്ചാൽ ഒരു ചാൻസ് കൂടി നമുക്ക് അതിന് കൊടുക്കാം. അങ്ങനെ ആ ഒരാണ്ടുകൂടി ആ വൃക്ഷം ആ ഭൂമിയിൽ നിന്ന് ഇന്നലകളിൽ അനുഭവിച്ച എല്ലാ കരുതലുകളും ഒരാവർത്തി തുടക്കം മുതൽ പിന്നെയും ആവർത്തിക്കപ്പെടുകയാണ്. എല്ലാ കൊല്ലവും ഇത് ആവർത്തിക്കപ്പെടുമെന്ന് ചിന്തിക്കരുത്. രണ്ടോ മൂന്നോ കൊല്ലം നിങ്ങൾക്കൊരു വേള അങ്ങനെ ഒരു ചാൻസ് ദൈർഘ്യമാക്കി കിട്ടിയത് കൊണ്ട് അത് ഒരു ലാക്കാക്കി തുടരാമെന്ന് കരുതുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇവിടെ ഒരു അപായ സൂചന കൂടി പറഞ്ഞുകൊണ്ടാണ് ആ ഉപമ ഇവിടെ അവസാനിപ്പിക്കുന്നത്. ഇനിയും അത് മേലാൽ ഫലം കായ്ച്ചില്ലെങ്കിലോ അതിനെ വെട്ടിക്കളയാം എന്നാണ് അവിടെ പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ മധ്യസ്ഥതകളൊക്കെ ഫലം കാണുന്ന ഒരു മേഖലയുണ്ട്. എന്നാൽ മധ്യസ്ഥത കൊണ്ടും രക്ഷപ്പെടാൻ കഴിയാത്ത നിലയിലോട്ട് കാര്യങ്ങൾ കൈവിടപ്പെടുന്നതിന് മുൻപേ ലഭിച്ച മധ്യസ്ഥത ഇടനിലന്ന് നിന്നയാളെ മാനിച്ചുകൊണ്ട് നമുക്ക് കരുണ കാണിച്ച് ലഭിച്ച സന്ദർഭങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഉടമസ്ഥനെ നമുക്ക് സന്തോഷിപ്പിക്കുവാൻ കഴിയും. നാലാമത്തെ അവിടുത്തെ ചിന്ത കൂടി പറഞ്ഞ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. നാലാമത്തെ ചിന്ത ഇങ്ങനെയാണ്, മേലാൽ കായ്ച്ചില്ലെങ്കിലോ അതിനെ വെട്ടിക്കളയാം. ചുരുക്കി പറഞ്ഞാൽ ഫലം കായ്ക്കാത്ത വൃക്ഷത്തിന് മണ്ണിൽ നിലനിൽക്കുവാൻ അനുവാദമില്ല. ഇവിടെ ദൈവിക ന്യായവിധിയെപ്പറ്റിയാണ് നാലാമത്തെ ഭാഗത്ത് പറയുന്നത്. കരുതലുകളും നന്മകളും ഒക്കെ അനുഭവിച്ചിട്ടും തിരിച്ച് പ്രതിഫലം കൊടുക്കാതെ വീണ്ടും തെറ്റുകളിൽ തന്നെ തുടർന്നാൽ അങ്ങനെയുള്ള വൃക്ഷങ്ങൾക്ക് നിലനിൽപ്പില്ല. ആ വൃക്ഷങ്ങളുടെ മേൽ ഒരു ന്യായവിധി വരിക തന്നെ ചെയ്യും. മത്തായി സുവിശേഷം 11-ാമത്തെ അധ്യായത്തിൽ യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ ശുശ്രൂഷാ കാലയളവിൽ വീര്യപ്രവൃത്തികൾ ചെയ്ത ചില പട്ടണങ്ങളെപ്പറ്റി നമുക്ക് കാണുവാൻ കഴിയും. 11:22 നിങ്ങളുടെ കയ്യിൽ ബൈബിൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഭാഗം ശ്രദ്ധിക്കുവാൻ സാധിക്കും. അവിടെ ഇങ്ങനെയാണ് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്, പിന്നെ അവൻ തൻ്റെ വീര്യപ്രവൃത്തികൾ മിക്കതും നടന്ന പട്ടണങ്ങൾ മാനസാന്തരപ്പെടായികയാൽ അവയെ ശാസിച്ചു തുടങ്ങി. എടുത്തു പറയുന്ന രണ്ട് പേരുകൾ അവിടെയുണ്ട്. ഒന്ന്, ബേസയുടെ നിനക്ക് ഹാകഷ്ടം. രണ്ട്, കോരസീനെ നിനക്ക് ഹാകഷ്ടം. ഇതേ ഭാഗത്തോട് ചേർത്ത് ആ പദങ്ങളെ ഒന്ന് കൊണ്ടുവന്ന് നോക്കിക്കേ. പിന്നെ അവൻ തൻ്റെ വീര്യപ്രവൃത്തികൾ മിക്കതും നടന്ന പട്ടണങ്ങൾ മാനസാന്തരപ്പെടായികയാൽ അവയെ ശാസിച്ചു തുടങ്ങി. എന്നിട്ട് യേശു കർത്താവ് വേദനയോടുകൂടി പറയുന്നത്, നിങ്ങളിൽ നടന്ന വീര്യപ്രവൃത്തികൾ സോരിലും സീദോനിലും നടന്നിരുന്നുവെങ്കിൽ അവർ പണ്ടേ രട്ടിലും വെണ്ണീറിലും ഇരുന്ന് അനുതപിച്ചേനെ. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഇടയ്ക്ക് ഞാൻ ചെയ്ത വീര്യപ്രവൃത്തികളും അത്ഭുതങ്ങൾ അത്രയൊന്നും ഒരു വേള സോരിലും സീദോനിലും ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. അതിൽ ചിലത് ഞാൻ ആ പട്ടണങ്ങൾക്കകത്ത് ചെയ്തിരുന്നുവെങ്കിൽ അവർ എമ്പണ്ടേ മാനസാന്തരപ്പെട്ട് എൻ്റെ അടുക്കലോട്ട് അടുത്തു വന്നേനെ. ശ്രദ്ധിച്ചു നോക്കിയാൽ, പിന്നീടുള്ള ചരിത്രം നിങ്ങൾ പഠിച്ചു നോക്കിയാൽ,
ഉയർന്നിരുന്ന പട്ടണമായ ആ കോരസീന്റെ മേൽ വലിയൊരു ശാപം വരികയാണ്. അതെ, അതേ പ്രിയരെ, ശപിക്കപ്പെട്ട ഒരു പട്ടണമായി ആ പട്ടണം അധപ്പതിപ്പിക്കപ്പെടുകയാണ്. ഒരു കാലത്ത് ഉന്നതിയിൽ നിന്ന്, ശ്രേഷ്ഠതയിൽ നിന്ന് ആ പട്ടണം സ്വർഗത്തോളം ഉയർന്നു നിന്ന് കഫർന്നഹൂമേ നീ പാതാളത്തോളം താഴ്ന്നു പോകും എന്ന് പറയുന്ന ഒരു പരാമർശം പോലെ തകർച്ചയുടെ ഒരു വക്കിലേക്ക് ഈ പട്ടണങ്ങളും വന്നു വീഴുകയാണ്. അതേ പ്രിയമുള്ളവരെ, ലഭിക്കുന്ന ചാൻസുകൾ, ദൈവത്തിൻ്റെ പ്രതീക്ഷകൾ പൂരിപ്പിച്ചുകൊണ്ട് അവൻ്റെ ഇഷ്ടം ഈ ഭൂമിയിൽ നമുക്ക് ചെയ്തെടുക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ ശാപകരമായ ഒരു അന്ത്യത്തിലേക്ക് വരുവാൻ ഒരു വേള ഇടയാകും. ആകയാൽ ഈ വചനം കേൾക്കുന്ന ആരും ശപിക്കപ്പെടണമെന്ന് ദൈവത്തിന് ആഗ്രഹമില്ല, തകർക്കപ്പെടണമെന്ന് ദൈവത്തിന് ആഗ്രഹമില്ല. ഇതുവരെ ലഭ്യമായ അവസരങ്ങൾ തള്ളി നീക്കിയ, ദൈവത്തിൻ്റെ ഇഷ്ടം പൂരിപ്പിക്കുവാൻ കഴിയാത്ത എത്രയോ നന്മകൾ ദൈവത്തിങ്ങളിൽ പ്രാപിച്ചിട്ടും ദൈവം പ്രതീക്ഷിക്കുന്ന ഫലങ്ങൾ അവന് മടക്കി കൊടുക്കുവാൻ കഴിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതേ പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ദൈവം ഒരു ചാൻസും കൂടി തരുന്നു. ലഭ്യമായ അവസരം തിരിച്ച് അവന് ഫലം മടക്കി കൊടുത്തുകൊണ്ട് നമ്മെ കരുതിയ ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളെ പൂരിപ്പിക്കുന്നവരായി, അവനെ സന്തോഷിപ്പിക്കുന്നവരായി നമുക്ക് തീരാം. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ലവനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ നല്ല നിമിഷത്തിനായി സ്തോത്രം. ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ അവിടുന്ന് ഒരു ജീവിതം നൽകിയതാണല്ലോ. ഞങ്ങളുടെ ഈ ഭൂമിയിലെ ജനനം അവിചാരിതമല്ലല്ലോ. ഞങ്ങളുടെ ഈ ജീവിതം ഞങ്ങൾ ആഗ്രഹിച്ച് ഞങ്ങൾക്ക് ലഭിച്ചതല്ലല്ലോ. ഞങ്ങളുടെ ജീവിതം ദൈവത്തിൻ്റെ ദാനമെന്നുള്ള തിരിച്ചറിവോടുകൂടി ഇതുവരെ വളരുവാനും പുരോഗമിക്കുവാനും അഭിവൃദ്ധി പ്രാപിക്കുവാനും നന്മകൾ അനുഭവിക്കുവാനും ഒക്കെ ഞങ്ങൾക്ക് അവിടുന്ന് ഭാഗ്യം നൽകി. എന്നാൽ ഞങ്ങൾക്ക് ഈ ആയുസ്സിൽ നിൻ്റെ ഇഷ്ടത്തെ പൂരിപ്പിക്കുവാൻ കഴിയപ്പെടാതെ പോയ ഞങ്ങളുടെ പരിമിതികളെ ഇന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അതേ പ്രിയ കർത്താവേ, ഈ വചനത്തിൻ്റെ മുൻപിൽ ഈ വചനം കേട്ട ഓരോ പ്രിയപ്പെട്ടവരെയും നിൻ്റെ കരത്തിലേക്ക് അടിയൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവിടുന്ന് പ്രതീക്ഷിക്കുന്ന നിലയിലോട്ട് വളർന്നു വരുവാൻ കഴിയാതെ ലഭിച്ച അവസരങ്ങൾ മുഴുവൻ നഷ്ടപ്പെടുത്തിയ ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുവെങ്കിൽ അവർക്കൊരു മനംതിരിവിന്, അവരുടെ ജീവിതത്തെപ്പറ്റി ഒരു പുനർവിചിന്തനത്തിന് ഈ സന്ദേശം മുഖാന്തരമായി തീരട്ടെ. നഷ്ടപ്പെടുത്തി കളഞ്ഞ സന്ദർഭങ്ങൾക്ക് ആനുപാതികമായി ഒരു മടങ്ങിവരവ് അവരിൽ ഉണ്ടായി. ഫലകരമായ ഒരു ജീവിതത്തിനായി നീ അവരിൽ ചിലരെ ഒരുക്കുന്നതിനാൽ സ്തോത്രം ചെയ്യട്ടെ. മനസ്സിനെ ബാധിച്ചു നിൽക്കുന്ന നിരാശകൾ മാറി ഇനി ഒരു അവസരം കിട്ടുമോ എന്നുള്ള സന്ദേഹത്തിൻ്റെ പുറത്ത് ആരെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽ ഈ സന്ദേശത്തിൽ കൂടി നീ അവരുടെ ഇടപെട്ടതുപോലെ നഷ്ടമാക്കി കളഞ്ഞ അവസരങ്ങൾ ഒരുപാടുണ്ടെങ്കിലും നീ ഞങ്ങൾക്ക് വീണ്ടും അവസരങ്ങൾ തരുന്നവനാണല്ലോ. നീ ഞങ്ങളെ സ്നേഹിക്കുന്നവനാണല്ലോ, കരുതുന്നവനാണല്ലോ. പാഴാക്കിയ സന്ദർഭങ്ങളുടെ പരിമിതികളെ മനസ്സിലാക്കി ശിഷ്ട ദിവസങ്ങൾ അവിടുത്തേക്ക് വേണ്ടി ഫലം കായ്ക്കുവാൻ വചനം കേട്ട ഓരോ പ്രിയപ്പെട്ടവരെയും അവിടുന്ന് സഹായിക്കണമേ. അവരുടെ ചെറുതും വലുതുമായ ഓരോ പ്രാർത്ഥനാ വിഷയങ്ങളിലും അവിടുന്ന് ഇടപെടുമാറാകണമേ. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി അവരുടെ കണ്ണുകൾ കൊണ്ട് കാണട്ടെ. ഈ 2016 നിവർത്തിക്കപ്പെടാതെ പോയ ചില വാക്തത്വങ്ങൾ വരുന്ന ദിവസങ്ങളിൽ കർത്താവെ അവരുടെ കണ്ണിൻ്റെ മുൻപിൽ കാണട്ടെ. അവരുടെ കൈകളിൽ അത് എത്തട്ടെ. ആ കുടുംബങ്ങൾ ദൈവിക നന്മകൾ വന്നു ചേരേണ്ടതിനായി യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ തടസ്സങ്ങളെയും നീക്കി ബലകരമായ ഒരു അനുഭവത്തിലോട്ട് ആത്മീയ ജീവിതത്തിലും ഭൗതിക തലങ്ങളിലും നീ അവരെ ഉയർത്തുന്നതിനാൽ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അങ്ങനെ ഞങ്ങളുടെ അപേക്ഷ കേട്ട് ചെയ്യുന്നതിനാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ